അങ്ങോട്ടല്ല അങ്ങോട്ടല്ല. ഇത് വെള്ളം കഴിഞ്ഞു. വാലത്തുണ്ട്, നല്ലൊരു വാലത്ത്. നോക്കണേ നോക്ക് ഉണ്ടാവില്ല, നമുക്ക് അറിയാം. മുട്ടോളം ചാളിയുണ്ടല്ലേ. ഇടത്തെ സാധനം കാണില്ല അവനെ. അതിനെ ഇനി ഒഴിവാക്കിയതാണ് എല്ലാം. അത് അതിൻ്റെ മറിച്ച ഇതിനകത്ത് ഉണ്ടോന്ന് അറിയണ്ടേ. അതാണോ വലത്തെ? ഒരു വലത്തുണ്ട് നേരെ വന്ന് പോയി. എന്ത് ഇവിടെ അതിലെങ്ങനെ പിടിക്കാം? കളിച്ചതിനും പിന്നെ നല്ല ഞാൻ ഒന്നിനെ പിടിച്ചു വേണമുള്ള ഒന്നിനും കിട്ടിയില്ല. അതാ അതാ അങ്ങോട്ട് അങ്ങോട്ടല്ല അങ്ങോട്ടല്ല. ഇത് മറ്റേതാ, ഇത് അതിന്റെ വലുതല്ലേ. ഒരു കഴിച്ചില്ല. അങ്ങനെ ഞാനാലും നോക്കിയാൽ കൊറേ കളിപ്പിക്കുന്നു. മറ്റേതാ കടുവ കടുവ ഇതിലുണ്ടാ? ഇതും കൊടുത്ത ഇതും കൊടുത്ത ഇല്ലട്ടോ. അതാ അതിൻ്റെ ഉള്ളിൽ ഒന്നും എല്ലാം വരണ്ട അത്രേ ഉള്ളൂ അല്ലേ. പൊരിച്ചാലേ രസമുണ്ട്. എല്ലാം മുക്കി വെള്ളം മുക്കിയാലും വെള്ളം കഴിഞ്ഞു.
മാങ്ങ പിന്നെ ദേവസ്വം കളിക്കാൻ ചളി കളിക്കും വേറെ വഴിയില്ല. ഇത് രാവിലെ ഇപ്പം വെള്ളം നിറയേ അങ്ങനെ വലിക്കല്ലേ കാലി ആ കഴിച്ചില്ല ചളി ഇവര് പിടിക്കുന്നില്ല. രണ്ടെണ്ണം ഞാൻ വെള്ളം മുക്കില്ലേ അതാ അത് മറ്റേതാ ആട്ടി നല്ലടാ അതുകൂടാ. ആട്ടി പിന്നതാ ഈ ചങ്ങടാ ചളി നിർത്താട് ചളി എല്ലാത്തിനാട്ട് നോക്ക് ഇല്ല അതൊക്കെ കാണുന്നുണ്ട് മുള്ളില്ല ഇതിനകത്തുണ്ട് അങ്ങ് പോയി അതല്ലേ പറഞ്ഞ കൊടുക്ക് ഇതൊക്കെ മുള്ളിലാണ് ആട്ടി എന്നെ കൊണ്ടും കണ്ടതാ. അതാ കയ്യിലതാ കഴിച്ചില്ല കയ്യിൽ സാധനം മുള്ളുണ്ട് കഴിച്ചിട്ട് താഴേതുള്ളൂ നമുക്ക് അതിൽ പോയിട്ട് മുങ്ങി കഴിയും കൊലപ്പോയല്ലേ മോശില്ല അതേ ഉണ്ട് അല്ലേ ഓതിയൊക്കെ ഇരുവട്ടെന്ന് ഇതെല്ലാം പഠിച്ചു കളിക്കുന്നു. അതൊന്നും സാരമില്ല ഇത് അങ്ങനെ സാധിക്കുന്നു നോക്കണം മുള്ളില്ല നോക്കണം ഭയങ്കര സാധനം അതൊരു അത് 300 ഉണ്ടാവും അല്ലേ? ഒരു 300 ഉണ്ടാവും. അത് മുള്ളു കൈ അത് പഠിച്ച് പണിയുണ്ട് മുറി പടക്ക നേരം കയറി പോവാ. ഈ എടുക്കുന്നു ഇതാ മോനെ വെക്ക് എല്ലാം നീ നിക്കൂലെന്ന് അത് ഓരോ വയലിട്ട് ബക്കറ്റിലിട്ട് ഓരോ ബക്കറ്റ് ഓനുണ്ട് ശങ്കരട്ടിന് മറ്റേ ഈ ബക്കറ്റില് എല്ലാം ഇട്ടു അത് അങ്ങനെയൊന്നും അവസ്ഥ റിനീഷിന്റെ രണ്ട് ബക്കറ്റ് ഇങ്ങളെ ഇതാ ബക്കറ്റിലിട്ടേക്ക് ഇവിടുന്ന് ഓരോ എടുക്കാം അതല്ല വക്കൽ തരിട്ട് നാല് വക്കൽ ഏതെങ്കിലും ഇട്ട് ഇട്ടിട്ട് ഇതായിട്ട് ഇത് മുറിക്കാൻ പണിയാ കുറച്ച് റെഡിയാക്കി മുറിച്ചു എങ്ങനെ മുറിക്കണം എനക്കറിയാം ഞാൻ ഇതിനെ മുറിച്ച് ബാൽമെന്ന് അരിഞ്ഞു എടുക്കുക അതുപോലെ അടിവാവോ പക്ഷെ അടങ്ങാറല്ല എത്ര മീൻ പക്ഷെ ഇതൊരു രസാ കേട്ടോ ഇത് നമ്മള് പിടിച്ചിതാക്കുന്ന ഒരു രസം മുറിക്കൂ ഞാൻ ഇതിന്റെ വരാന്താ നിങ്ങള് വീടില് ഊനട്ടിന രണ്ട് മൂന്നെണ്ണം ഇട്ടിന് ഇത് ഇട്ടേ ഒന്ന് വളർത്ത് ഇതൊക്കെ വളർത്ത് വേണ്ട വെള്ളത്ത് വേണ്ട എനിക്ക് മുറിക്കുന്നാവൂലേ അതാ എന്നാ നിങ്ങൾ തന്നെ ഉദി അത് പൊരിച്ച രസം ഉണ്ടാവും. ഒരിക്കലും ഇവിടുന്ന് എത്തുക അതുപോലെ അടിവാദം വളർത്തിയ ഒരു വേണ്ട എനിക്ക് വേണം. ശങ്കര ആ ഇതെന്താ എനിക്ക് വെള്ളത്ത് വേണ്ടേ ഇല്ല രാജ